കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ബൈജു ഓടിച്ചിരുന്ന ഈ കറി ആഡംബരക്കാർ അത് അമിത വേഗത്തിലാണ് എത്തിയതെന്നുള്ളതാണ് ആ സമയത്ത് നമുക്ക് അപകടം ഉണ്ടായതിനു തൊട്ട് പിന്നാലെ തന്നെ വളരെയധികം നിഷേധാത്മകമായ ഒരു നിലപാടാണ് ആ ബൈജു സീരീസ് അപകടം നമുക്ക് നേരത്തെ ചില ദൃശ്യങ്ങൾ നമുക്ക് ആദ്യം ഈ മൊബൈൽ ഫോണിൽ കിട്ടിയിരുന്നു അപകടം നടൻ ബൈജു കഴിഞ്ഞ ദിവസം മദ്യപിച്ച് വാഹനം ഓടിച്ചിട്ട് ഒരു ബൈക്ക് യാത്രക്കാരനെ തട്ടിത്തെറിപ്പിക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു ആ ഒരു ബൈക്ക് യാത്രക്കാരന് പരിക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിലായിരുന്നു അപ്പൊ അതുപോലെ തന്നെ ഇതില് മകളും കൂടെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത് വൈസുവിന്റെ കൂടെ അപ്പൊ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് വൈദ്യപരിശോധനക്കും കാര്യങ്ങൾക്കും ഒന്നും വിധേയമാകാതിരിക്കുകയും അവിടെ കുറെ ഇഷ്യൂസ് ഉണ്ടാക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത് അപ്പൊ നമുക്ക് അതിന്റെ ന്യൂസിലൊക്കെ ഒന്ന് പോവാം ഈ നാട്ടിലൊരു നിയമമുണ്ട് ആ നിയമം എല്ലാവർക്കും ബാധകമാണ് ആ നിയമ നടപടികളോട് സഹകരിക്കുക എന്നുള്ളതാണ് ഒരു പൗരന്റെ അടിസ്ഥാനപരമായ കടമ അത് ചെയ്തില്ല എന്ന് മാത്രമല്ല ആ നടപടികളിൽ ഉള്ള രോഷമാണ് ബൈജു പ്രകടിപ്പിക്കുന്നത് അതും കണ്ട് ഞാൻ വിരലില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറമാന്റെ കയ്യിൽ പിടിച്ചാലോ ആക്രോശിച്ചാലോ ബൈജു മുരണ്ടാലോ ഞങ്ങളും വിരലില്ല എന്നുള്ളതാണ് അതിന് ഒന്നാന്തരമായ മറുപടി അതവിടെ നിൽക്കട്ടെ സലാം ഏതിരോസ് നമുക്ക് തത്സമയം ചേരുന്നുണ്ട് സലാം സലാം ഇന്നലെ നേരം എനിക്ക് ഒന്ന് നേരം പുലർന്നതിന് ശേഷമാണ് ഈ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് പോയത് ഈ ജനറൽ ആശുപത്രിയിൽ ചെന്നപ്പോൾ കൺസെന്റ് ഇല്ലാതെ ബ്ലഡ് എടുക്കാൻ പറ്റില്ല ഒരാൾ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധിച്ച് രക്തമെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഈ അപകടം ഉണ്ടാക്കിയതിനു ശേഷമുള്ള അന്വേഷണ നടപടികളോട് ബൈജു സഹകരിച്ചില്ല അപ്പൊ ബൈജുവിന്റെ കാര്യത്തിൽ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത്രയും മദ്യപിച്ച് വാഹനം ഓടിക്കുകയും കാര്യങ്ങളും ചെയ്ത ശേഷവും പോലീസുകാർ വന്നിട്ട് ഈ മദ്യപിച്ച കാര്യങ്ങൾ പരിശോധിക്കാനും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ എടുക്കുന്ന സമയത്ത് അതുമായിട്ട് പോലും ആള് സഹകരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത് ഇതിൽ ഇവർ മെയിനായിട്ട് ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് തന്നെ അവർ പറയുന്നുണ്ട് സെലിബ്രിറ്റീസ് ആണെങ്കിലും ആരാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെയാണ് നിയമം എന്നുള്ളത് അത് ശരിക്കുള്ള കാര്യം തന്നെയാണ് ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ബാലയാണ് അതുകൊണ്ട് പ്രിവിലേജ് വേണമെന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല എല്ലാരും കുറ്റം ചെയ്താൽ അവർ കുറ്റവാളികളാണ് അതിനപ്പുറം നമുക്ക് കുറച്ച് ഫോളോവേഴ്സ് ഉണ്ടെന്നോ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഫാൻ ബേസ് ഉണ്ടെന്നോ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് അറിയപ്പെടുന്ന ആളാണെന്നോ പറഞ്ഞിട്ട് കാര്യമില്ല എല്ലാവരുടെ മുൻപിലും കുറ്റം ചെയ്താൽ കുറ്റവാളി ആ രീതിയിലാണ് അവർ കാണേണ്ടത് അപ്പൊ അതൊരിക്കലും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല അപ്പൊ എന്തായാലും ആ ഇഷ്യൂവിൽ എന്താണ് നടന്നു എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം ആ പി ജി ഏറ്റവും പ്രധാനം ആ പോലീസോട് മാത്രമല്ല ഈ സംഭവത്തിൽ തുടക്കം മുതൽ തന്നെ അപകടം ഉണ്ടായതിന് തൊട്ട് പിന്നാലെ തന്നെ വളരെയധികം നിഷേധാത്മകമായ ഒരു നിലപാടാണ് ആ ബൈജു സീരീസ് അപകടം നമുക്ക് നേരത്തെ ചില ദൃശ്യങ്ങൾ നമുക്ക് ആദ്യം ഈ മൊബൈൽ ഫോണിൽ കിട്ടിയിരുന്നു അപകടം ഉണ്ടായിരുന്ന തൊട്ട് പുറകെ ചില ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിച്ചിരുന്നു ഈ മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അപകടം ഉണ്ടായിരുന്ന തൊട്ട് പിന്നാലെ തന്നെ നാട്ടുകാർ അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ ഓടിക്കൂടി ഇവരോടെല്ലാം വളരെ പരുഷമായ രീതിയിൽ ബൈജു സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് അപ്പോൾ കാണാൻ കഴിഞ്ഞത് ഇതിനുശേഷം നാട്ടുകാർ തന്നെയാണ് ഈ പോലീസിനെ വിവരം അറിയിക്കുകയും ആ സമയത്തുണ്ടായിരുന്ന കൺട്രോൾ റൂമിലെ ജീപ്പ് ഉടൻ തന്നെ അവിടെ എത്തുകയും ചെയ്തത് പക്ഷെ തുടക്കത്തിലും ഈ പോലീസുകാരോടും അവളുടെ പരുഷമായാണ് ബൈജു സംസാരിച്ചത് ഒരു വിധത്തിലാണ് ഈ ബൈജുവിനെ തൊട്ടടുത്തുള്ള മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് ഈ കൺട്രോൾ റൂമിലെ പോലീസുകാർ കൊണ്ടുപോയത് അവിടെ എത്തി തുടർന്ന് വൈദ്യപരിശോധന കൊണ്ടുപോകാൻ ആശുപത്രിക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ പോലും വളരെ ആദ്യം ഇതിനോട് ഇത് അംഗീകരിക്കാൻ ബൈജു തയ്യാറായില്ല ഒരു വിധത്തിലാണ് അദ്ദേഹത്തെ സമീപത്തെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത് അപ്പൊ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം ബൈജു അവരോട് പറയുന്ന സംസാരിക്കുന്ന എല്ലാവരോടും ഭയങ്കരമായിട്ട് തട്ടിക്കേറിയിട്ടാണ് അതായത് എനിക്കിതൊന്നും ബാധകമല്ല ഞാനൊരു സെലിബ്രിറ്റിയാണെന്നുള്ള കുങ്കാണെന്ന് അറിഞ്ഞുകൂടാ അപ്പൊ എന്തായാലും ആ രീതിയിലാണ് പെരുമാറിയിരിക്കുന്നത് അത് മാത്രമല്ല ഇതിൽ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ മോള് കൂടി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് മോള് കൂടെ ഉള്ള സമയത്താണ് ഇത്രയും മദ്യപിച്ചിട്ട് ഈ രീതിയിൽ വാഹനം ഓടിച്ചിട്ട് അപകടം ഉണ്ടാക്കിയേക്കുന്നത് അപ്പൊ നമുക്ക് ബാക്കി കൂടി കേൾക്കാം ജനാശുപത്രിയിൽ കാഷ്വാലിറ്റിയിലെ ഡോക്ടറുടെ അടുത്താണ് കൊണ്ടുപോയത് പക്ഷെ ഡോക്ടർ ഈ രക്ത സാമ്പിൾ എടുക്കണം അത് നിയമത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് അത് എങ്കിൽ മാത്രമേ തങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് നൽകാൻ കഴിയൂ എന്ന് പറയുമ്പോൾ പക്ഷേ താൻ തരാൻ ഒരുക്കമല്ല എന്ന രീതിയിലാണ് അദ്ദേഹം പെരുമാറിയത് അത് ഡോക്ടറോട് മാത്രമല്ല പോലീസിനോടും ഈ രീതിയിൽ വളരെ പരുഷമായാണ് പെരുമാറിയത് മാത്രമല്ല നേരത്തെ സൂചിപ്പിച്ചു പോലെ മദ്യലഹരിയിലായിരുന്നു ഇദ്ദേഹം ഒപ്പം തന്നെ അദ്ദേഹം മകൾക്കൊപ്പമാണ് ഈ അർദ്ധരാത്രി യാത്ര ചെയ്തത് എന്നുള്ളതാണ് ഇത്രയും മദ്യപിച്ച് അമിത വേഗതയിൽ മകളെ ഒപ്പമിരുത്തിയാണ് അദ്ദേഹം യാത്ര ചെയ്തത് എന്നുള്ളതാണ് ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അങ്ങനെ ഈ വൈദ്യപരിശോധനയ്ക്ക് അദ്ദേഹം തയ്യാറായില്ല ഇപ്പോൾ നമ്മൾ ഇവിടെ മ്യൂസിയം സ്റ്റേഷനിലെ എസ് ഐയും ഒപ്പം ഉണ്ടായിരുന്നു എസ് ഐയോട് നമ്മൾ ചോദിച്ചതാണ് എന്തുകൊണ്ട് നിങ്ങളുടെ എക്സാമ്പിൾ എടുത്തില്ല എന്ന് ചോദിച്ചപ്പോൾ എസ് ഐ പറഞ്ഞത് ഇപ്പോൾ പുതിയ നിയമപ്രകാരം ഒരാളുടെ ഒരു വ്യക്തി സ്വാതന്ത്ര്യം ഇതിൽ പ്രശ്നമാണ് വ്യക്തിയുടെ അനുമതിയോടെ മാത്രമേ ഇത്തരം ഘട്ടങ്ങളിൽ രക്തസാമ്പിൾ എടുക്കാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത് അത് ഇതില് വ്യക്തമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാല് ഈ ഒരു സംഭവത്തിന് ശേഷം ഡോക്ടർ പറഞ്ഞു റിപ്പോർട്ട് കൊടുക്കണം അതിന് വേണ്ടിയിട്ട് രക്തസാമ്പിൾ എടുക്കണമെന്ന് അപ്പൊ ബൈജു പറഞ്ഞു പറ്റത്തില്ല എന്ന് പുതിയ നിയമപ്രകാരം നമുക്ക് ഒരാളുടെ രക്തസാമ്പിൾ എടുക്കണമെങ്കിൽ എന്ത് ഇഷ്യൂവിന്റെ പേരിലാണെങ്കിലും രക്തസാമ്പിൾ എടുക്കണമെങ്കിൽ അയാളുടെ അനുമതിയോട് കൂടിയിട്ട് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ അല്ലെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല
അപ്പൊ ബൈജു ഇത് നിരസിച്ചു, എടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ വന്ന നിയമപ്രകാരം അങ്ങനെ അനുമതി ഇല്ലാതെ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ആ ഒരു റിപ്പോർട്ട് എടുക്കാൻ വേണ്ടി സാധിച്ചില്ല. അപ്പൊ വാങ്ങിക്കൊണ്ട് കേൾക്കാം. റോഡിക്കൂടി ഇരുചക്ര വാഹനത്തിൽ പോകുന്നവരെയൊക്കെ തടഞ്ഞു നിർത്തി ഊതിക്കാറുണ്ട്, ഊതിച്ചിരുന്ന ബൈജുവിനെ. ഇക്കാര്യത്തിൽ എനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട് പി ജി. കാരണം ഈ ഇദ്ദേഹത്തെ ഊതിച്ചു എന്ന കാര്യത്തിൽ കുറിച്ച് പോലീസ് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. നേരെ ഈ കൺട്രോൾ റൂമിലെ പോലീസുകാരാണ്, അവർക്ക് കേസെടുക്കാൻ അധികാരമില്ല. അതുകൊണ്ട് കൺട്രോൾ റൂമിലെ പോലീസുകാരാണ് ആദ്യം ഈ ഇവിടെ എത്തുന്നത്. ഉടൻ തന്നെ ഈ ബൈജുവിനെ അവിടെ നിന്ന് കയറ്റി തൊട്ട് കയറുന്നത് ഏതാണ്ട് ഒരു കിലോമീറ്റർ അപ്പുറമുള്ള മൂസി സ്റ്റേഷനിലേക്ക് എത്തിക്കുകയാണ് കൺട്രോൾ റൂമിലെ പോലീസുകാർ ചെയ്ത. പ്രതി ഓൾറെഡി സ്റ്റേഷനിൽ എത്തിയതുകൊണ്ട് ഇനി വൈദ്യ പരിശോധനയ്ക്ക് ആശുപത്രിക്ക് പോകാം എന്ന് അവർ തീരുമാനിച്ചാകാം എന്നാണ് ഞാൻ എനിക്ക് ഇപ്പോൾ പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ രക്ത സാമ്പിൾ കൊടുക്കാൻ തയ്യാറായ തുടർന്ന് ഡോക്ടർ ചെയ്തത് അച്ഛന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അതായത് പ്രതി വൈദ്യ പരിശോധനയ്ക്ക് തയ്യാറാവുന്നില്ല, നിയമവ്യവസ്ഥയ്ക്ക് വിധേയമാവുന്നില്ല. അതുകൊണ്ട് ഇദ്ദേഹത്തിന് മദ്യത്തിന് രൂക്ഷമായ ഗന്ധമുണ്ട് എന്ന് എഴുതിയ ശേഷം ആ റിപ്പോർട്ട് പോലീസ് നൽകി. അതായത് ആൽക്കഹോളിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ട് എന്നുള്ള മെഡിക്കൽ ഓഫീസറുടെ ഒരു അനുമാനമാണ്. ശാസ്ത്രീയ പരിശോധനയ്ക്ക് അദ്ദേഹം വഴങ്ങിയില്ല എന്നുള്ളത്. അപ്പൊ ഈ ഡോക്ടർക്ക് അതിൽ റിപ്പോർട്ട് എഴുതണമെങ്കിൽ ഈ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനക്കും കാര്യങ്ങൾക്കും വിധേയമായിട്ടില്ല, ബൈജു പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം അവിടെ, എന്ത് ചെയ്തു എന്ന് വെച്ചാല് ഇങ്ങനെ ഈ ഒരു മദ്യത്തിന്റെ മണം ഉണ്ടായിരുന്നു, രൂക്ഷമായിട്ടുള്ള ഗന്ധം ഉണ്ടായിരുന്നു എന്നുള്ളൊരു അനുമാനം മാത്രം മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തണമെങ്കിൽ ആ ഒരു ടെസ്റ്റ് എടുക്കണം. പക്ഷെ അതിന് വിടുന്നില്ല എന്ന് പറയുമ്പോ നമുക്കറിയാമല്ലോ ആള് മദ്യപിച്ചിട്ടുണ്ട് എന്ന് ആൾക്കും ഉറപ്പാണ്, കാണുന്നവർക്കും എല്ലാവർക്കും ഉറപ്പാണ്. പക്ഷെ ആൾക്ക് ആ കേസിൽ നിന്ന് ഊരിപ്പോവാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗമാണ്, അത് പുതിയ നിയമപ്രകാരം പറ്റത്തില്ല. അതുകൊണ്ട് ആ രീതിയിൽ ഇതൊന്നും കുറെ നാൾ നിലനിൽക്കാനൊന്നും പോകുന്നില്ല. എന്തായാലും ഈ ഒരു സമയത്തുള്ള ഈ ഒരു ഇഷ്യൂ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തായാലും ബൈജുവിന്റെ അകത്ത് ഊരിപ്പോവാൻ തന്നെയാണ് ചാൻസ്. ഇതിലേതെങ്കിലും ഒരു സാധാരണക്കാരനായിരുന്നു ഇതുപോലെ വന്നിട്ട് വണ്ടി ഓടിച്ച് ഇതാക്കിയെന്നെങ്കിൽ വ്യക്തമായിട്ടും അവരെ അടിച്ചിട്ടാണെങ്കിലും അവർ ആ വൈദ്യ പരിശോധന നടത്തിയേനെ, സത്യം പറയാമല്ലോ. അങ്ങനെയാണ് എന്താ പറയാ, ഇവിടുത്തെ നിയമവും ഇവിടുത്തെ കാര്യങ്ങളും ഒക്കെ അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അപ്പൊ ബാക്കിയോട് കേൾക്കാം. അപ്പോൾ ബൈജുവിനെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം ഈ റാഷൻ നെഗ്ലിജൻ ഡ്രൈവിംഗും അതേപോലെ ഡ്രങ്ക് ഡ്രൈവിംഗിനും ഉള്ള കുറ്റം ചുമത്തിയിട്ടുണ്ട്. തീർച്ചയായും, മാത്രമല്ല എസ് സിയോട് നമ്മൾ ചോദിച്ചതാണ് ഇത്തരത്തിൽ ഒരു വൈദ്യ പരിശോധനയ്ക്ക് ഒരാൾ തയ്യാറായെങ്കിൽ പിന്നെ എന്താണ് ഇതിന്റെ ഒരു നിയമ മറ്റു നടപടികൾ എന്ന് നമ്മൾ എസ് സിയോട് ചോദിച്ചു. അപ്പൊ എസ് സി പറഞ്ഞത് ഇത്തരം ഘട്ടങ്ങളിൽ പലരും ഇത്തരത്തിൽ തയ്യാറാവുന്നില്ല, പുതിയ നിയമപ്രകാരം തയ്യാറാവുന്നില്ല. അതുകൊണ്ട് സാധാരണഗതിയിൽ ഡോക്ടർമാർ ചെയ്യുന്നത് മദ്യത്തിന് ഗന്ധമുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തി വയ്ക്കും, അതനുസരിച്ച് അതുമായി മുന്നോട്ട് പോകും. അതുകൊണ്ടാണ് ഈ റിപ്പോർട്ട് കിട്ടിയതിനെ തുടർന്ന് FIR രണ്ട് വകുപ്പുകൾ ബൈജുവിനെതിരെ ചേർത്തത്. ഒന്ന്, അമിത വേഗതയിൽ വാഹനം ഓടിച്ചതിന് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരമുള്ള ഒരു കേസും, രണ്ടാമത്തേത് മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം 157 വകുപ്പ് പ്രകാരം മദ്യപിച്ച വാഹനം ഓടിച്ച കേസും ഈ രണ്ട് വകുപ്പുകളും ചേർത്തുകൊണ്ട് ബൈജുവിനെതിരെ FIR സ്വീകരിച്ചത് ഈ വൈദ്യ പരിശോധനയുടെ ഈ ഡോക്ടറുടെ ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലാണ്. എങ്കിൽ പോലും ഈ കേസ് നിലനിൽക്കും എന്നാണ് ഇപ്പോൾ ആ എസ് ഐ പറഞ്ഞത്. എന്തായാലും ബൈജുവിനെതിരെ രണ്ട് കേസുകളാണ് വരുന്നത്. ഒന്നാമത് മദ്യപിച്ചിട്ട് വാഹനം ഓടിച്ചു എന്നുള്ളത്, രണ്ടാമത്തെ കേസ് വേഗത അതിവേഗതയിൽ വാഹനം ഓടിച്ചു എന്നുള്ളത് രണ്ടാമത്തെ കേസ്. അപ്പൊ അങ്ങനെ രണ്ട് കേസുകളാണ് വരുന്നത്, ഇത് നിലനിൽക്കും എന്നാണ് പറയുന്നത്. പക്ഷെ എത്രകാലം നിലനിൽക്കും നമുക്ക് കണ്ടറിയാം. എന്തായാലും ബൈജു ഒരു സിനിമാ നടനാണ്, പക്ഷെ ബൈജു സംസ്ഥാനത്ത് ബാക്കി എല്ലാവർക്കും ഉള്ളതുപോലെ ബാധകമായ നിയമം വഴി സ്ഥാപിതമായ ഒരു നിയമ സംവിധാനത്തെ അനുസരിക്കാൻ ബാധ്യതപ്പെട്ട ഒരാളാണ്. ബൈജുവിന്റെ ആത്മാർത്ഥ സുഹൃത്തും സഹപ്രവർത്തകരൊക്കെയായ KB ഗണേഷ് കുമാറാണ് സംസ്ഥാനത്തെ ഗതാഗത മന്ത്രി. ഗതാഗത നിയമങ്ങൾ പാലിക്കുന്നതിനെ കുറിച്ച് പൌരന്മാർക്ക് അബോധം അടിക്കടി നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് KB ഗണേഷ് കുമാർ. അദ്ദേഹമൊക്കെ ഒരുപക്ഷെ ഇത് കാണുന്നുണ്ടായിരിക്കും, കേൾക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ സമൂഹത്തിൽ സ്വാധീനമുള്ളവർ തന്നെ നിയമം എങ്ങനെ ലംഘിക്കാമെന്നും നിയമം ലംഘിച്ച് ഒരു അപകടം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് എങ്ങനെ തടിയൂരാമെന്നും ഇനി തടിയൂരി പോകുന്നവനെ ചിത്രീകരിച്ചു കഴിഞ്ഞാൽ അവനെ വിരട്ടാമെന്നൊക്കെയുള്ളത് പാലിക്കുന്നത് നല്ല മാതൃകയാണോ എന്നവർ ആലോചിക്കേണ്ടതാണ്. ബൈജുവിനെ സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് തിരുവനന്തപുരത്തിന്റെ മുക്കും മൂലയിലുമൊക്കെ എല്ലാത്തരം പരിക്കൻ അടവുകളൊക്കെ പയറ്റി വന്ന ഒരാളാണ്, വ്യക്തിപരമായിട്ട് നമ്മളൊക്കെ സുഹൃത്തുക്കളാണ്. പക്ഷേ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് നിയമപരമായ നടപടികളിലൂടെ കടന്നു പോവുക എന്നുള്ളതാണ്. അതാണ് സിവിക് സെൻസ് എന്ന് പറയുന്നത്. അത് ബൈജുവിടെ കാണിച്ചില്ല എന്നുള്ള മാത്രമല്ല, അതിൽ നിന്നൊഴിഞ്ഞു പോകാനും നാട്ടുകാരടക്കം മാധ്യമങ്ങളടക്കം എത്തിയവരെ വിരട്ടാനുമാണ് ശ്രമിച്ചത്. അതുകൊണ്ട് അക്കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അതിശക്തമായ തുടർ നടപടി ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇതിൽ പറയുന്നത് എന്താന്ന് വെച്ചാല്, ഒരു സെലിബ്രിറ്റി ആണ് അല്ലെങ്കിൽ ബൈജുവിനെ കുറിച്ചിട്ട് ഇവര് പറയുന്നത് എന്താന്ന് വെച്ചാല്, സിനിമയിൽ വരുന്നതിന് മുൻപ് തന്നെ ബൈജു എല്ലാ അടവുകളും പയറ്റിയിട്ട് വന്ന ഒരാളാണെന്നാണ് പറയുന്നത്. അതൊക്കെ പേഴ്സണൽ കാര്യമാണ്. എന്നാലും എന്താ പറയുക, ഇങ്ങനൊരു സംഭവം വരുന്ന സമയത്ത്, ഇങ്ങനൊരു ഇഷ്യൂ വരുന്ന സമയത്ത് നമ്മൾ ആരാണെങ്കിലും നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് വിധേയനാകേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ അങ്ങനെയുള്ളത് ഞാൻ സെലിബ്രിറ്റി ആയതുകൊണ്ട് എന്നെ കൂടെ പറ്റത്തില്ല എന്ന് പറയാൻ പറ്റത്തില്ല.
അതുമാത്രമല്ല ഇപ്പൊ പറഞ്ഞ പോലെ ഈ ഗതാഗത മന്ത്രിയായിട്ടുള്ള ഗണേഷ് കുമാറിന്റെ ഒക്കെ അടുത്ത സുഹൃത്താണ് ഇവരുടെ ഇവർക്ക് ഒരു ടീമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇഷ്യൂ കാര്യങ്ങളൊക്കെ എന്തായാലും ഗണേഷ് കുമാറും ഇതിൽ ഇടപെടും കാണുന്നൊക്കെ നമുക്ക് വിചാരിക്കാം. നമ്മുടെ സമൂഹത്തിന് എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് എല്ലാ നിയമങ്ങളും. അല്ലാതെ സെലിബ്രിറ്റി ആയതുകൊണ്ട് എനിക്ക് എന്താ പറയുക, ഇത് ചെയ്യാൻ പറ്റത്തില്ല അത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുന്നതിലൊന്നും വലിയ കാര്യമില്ല. എല്ലാവരും കുറ്റവാളികൾ കുറ്റവാളികൾ തന്നെയാണ്. ഒരു ക്രൈം ചെയ്താൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാകുന്ന സമയത്ത് നമ്മളെ പോലീസ് അറസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ നമ്മൾ വിധേയനാകേണ്ടതാണ്. അത് വിചാരിച്ചിട്ട് ഞാനൊരു സെലിബ്രിറ്റി ആണ് അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റത്തില്ല, നാട്ടുകാരെ ഭയങ്കരമായിട്ട് ഓടിക്കുക അങ്ങനെയുള്ള വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് നാളെ തന്നെ എങ്ങനെ ഊരിപ്പോരാം എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പൊ എന്തായാലും പറയാനുള്ളത് ഇതേ ഉള്ളൂ, ആരാണെങ്കിലും ഏത് സെലിബ്രിറ്റി ആണെങ്കിലും ശരി, ഒരു നിയമം ഉണ്ട് ഇവിടെ. ആ നിയമം എല്ലാവരും അംഗീകരിക്കേണ്ടതാണ്, ആ ഒരു നിയമം എല്ലാവരും അനുസരിക്കേണ്ടതാണ്. അപ്പൊ ആ നിയമം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഏത് സെലിബ്രിറ്റി ആണെങ്കിലും ഏത് സാധാരണക്കാരനാണെങ്കിലും ഒരുപോലെ കാണാൻ വേണ്ടിയിട്ട് പോലീസുകാരാണെങ്കിലും എല്ലാവരും ശ്രമിക്കുക. പല ഇഷ്യൂസും നമ്മൾ കാണുന്നതാണ്. ഈ ഇപ്പൊ സിദ്ദിഖിന്റെ കേസിലാണെങ്കിലും പല കേസിലാണെങ്കിലും നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. അതായത് സെലിബ്രിറ്റി ആയതുകൊണ്ട് ഭയങ്കര പ്രിവിലേജ് കൊടുക്കാൻ വേണ്ടി നോക്കുക. അതുപോലെ കഴിഞ്ഞ ബാലയുടെ ഇഷ്യൂവിൽ ഇപ്പം നമ്മുടെ അഡ്വക്കേറ്റ് പറഞ്ഞതുപോലെ ഒരു സെലിബ്രിറ്റി അല്ലേ എന്ന് പറഞ്ഞതുപോലെ അങ്ങനത്തെ പ്രിവിലേജിന്റെ കാര്യമൊന്നും ഇവിടെ ഇല്ല. സാധാരണക്കാരന്റെ ഭാഗത്ത് നിന്ന് അവിടെ ഇവിടെ നിന്നിട്ട് അത്രയും പിഴ ഈടാക്കാനും അതിൽ ഇതിലൊക്കെ കാണിക്കുന്ന ആർജവം ഈ സെലിബ്രിറ്റീസിന്റെ കാര്യത്തിൽ ഇവരൊന്നും കാണിക്കുന്നതായിട്ട് കാണാറില്ല. അപ്പൊ എന്തായാലും ഈ ഒരു ബൈജുവിന്റെ കേസിലാണെങ്കിൽ നടപടികളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുമെന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാം.